നമസ്കാരം. കരുളായി മാഞ്ചേരിയിൽ ആദിവാസി വൃദ്ധന് കാട്ടാനയുടെ ആക്രമണത്തിൽ ദാരുണ അന്ത്യം. ചോലനായിക്ക കോളനിയിലെ കരിമ്പുഴ മാതനാണ് മരിച്ചത്. 90 വയസ്സായിരുന്നു. രാഷ്ട്രപതിയുടെ ക്ഷണപ്രകാരം ഡൽഹിയിലെത്തി റിപ്പബ്ലിക് പരേഡ് നേരിട്ട് കണ്ടുള്ള ആളാണ് മാതൻ. ഭാര്യ കരിക്കൊപ്പമാണ് മാതൻ അന്ന് ഡൽഹിയിലെത്തി പരേഡ് കണ്ടത്. രാഷ്ട്രപതിയുടെ ക്ഷണപ്രകാരം 2002 ഡൽഹിയിൽ പോയി റിപ്പബ്ലിക് ദിന ചടങ്ങിൽ മാതൻ പങ്കെടുത്തത്. 20 വർഷത്തിനു ശേഷം മറ്റൊരു റിപ്പബ്ലിക് ദിനത്തിൽ കാട്ടാനയുടെ കുത്തേറ്റ് മരണം സംഭവിക്കുകയായിരുന്നു. നിലമ്പൂർ വനമേഖലയിൽ വസിക്കുന്ന ഏഷ്യയിലെ ഏക ഗുഹാവാസികളായ ചോലനായിക്ക വിഭാഗത്തിൽ കരിമ്പുഴ ഭാഗത്തെ ഗുഹയിൽ താമസിക്കുന്ന കരിമ്പുഴ മാതൻ രാവിലെ മാഞ്ചേരിയിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. പാണപ്പുഴ വാൾക്കെട്ട് ഭാഗത്ത് വെച്ചാണ് ഇയാളെ കാട്ടാന ആക്രമിച്ചത്. എല്ലാ ബുധനാഴ്ചയും വനംവകുപ്പും ITDP ചേർന്ന് ഇവർക്ക് ആവശ്യ ഭക്ഷണ സാധനങ്ങൾ മാഞ്ചേരി കോളനിയിൽ എത്തിക്കാറുണ്ട്. പതിവ് പോലെ ഇത് വാങ്ങാൻ രണ്ട് കുട്ടികൾക്കൊപ്പം വരുമ്പോഴായിരുന്നു കാട്ടാനയുടെ ആക്രമണം. കുട്ടികൾ ഓടി രക്ഷപ്പെട്ടു. കൂട്ടത്തിലുണ്ടായിരുന്ന ചാത്തൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇയാൾ ഓടി രക്ഷപ്പെട്ടെങ്കിലും മാതനെ രക്ഷപ്പെടുത്താനായില്ല. പ്രായം കാരണം ഓടി രക്ഷപ്പെടാനും കഴിയാത്തതിനെ തുടർന്ന് ആന കുത്തുകയായിരുന്നു. തുടർന്ന് ചാത്തനെത്തി വിവരമറിയിച്ചതിനെ തുടർന്ന് ആദിവാസികളും അധികൃതരും സ്ഥലത്തെത്തിയെങ്കിലും മൃതദേഹത്തിന് ചുറ്റും കാട്ടാനക്കൂട്ടം തമ്പടിച്ചതിനാൽ മൃതദേഹം മാറ്റാനായിട്ടില്ല. കരിക്കയാണ് ഭാര്യ. ഈ സമയം ഭക്ഷ്യവിതരണത്തിന് ശേഷം വനപാലകർ ഉൾപ്പെടെയുള്ളവർ മടങ്ങുകയും ചെയ്തിരുന്നു. പിന്നീട് നടത്തിയ തിരച്ചിലിലാണ് മാതനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വൈകിട്ട് 4 കോളനി നിവാസികളിൽ നിന്ന് വിവരമറിഞ്ഞതെന്ന് കരുളായി റേഞ്ച് ഓഫീസർ നജ്മുൽ അമീൻ പറഞ്ഞു. ഉടൻ തന്നെ വനപാലകരെ കോളനിയിലേക്ക് അയച്ചു. ഉൾവനത്തിലായതിനാലും കാട്ടാന പരിസര പ്രദേശത്ത് നിലയുറപ്പിച്ചിരുന്നതിനാലും വലിയ ജാഗ്രതയോടെയാണ് വനപാലകരും പോലീസും സംഭവസ്ഥലത്തേക്ക് പോയത്. ഇന്ന് പെരിന്തൽമണ്ണ സബ് കളക്ടർ എത്തിയ ശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുക. 20 മുൻപ് നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിലാണ് രാഷ്ട്രപതിയുടെ നിർദ്ദേശപ്രകാരം ഡൽഹിയിൽ അതിഥിയായി കരിമ്പുഴ മാതനും ഭാര്യ കരിക്കയും പങ്കെടുത്തത്.